ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ ജനഷട്പദൈരഹരഃ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസി ന ശ്രേയസേ. അന്തർമോദേന പുണർമനുജൻ തന്നെ നോക്കി ചിന്തിച്ചു കാമപാലൻ കൃഷ്ണനോടരുൾ ചെയ്തു. ആരാമത്തിങ്കൽ അതികോമളലതാഗൃഹേ ധീരനാം സന്യാസിക്കു വസിപ്പാൻ സുഖമുള്ളൂ. ഭോജനത്തിനു കന്യാഗൃഹമുണ്ടടുത്തെന്നാൽ ഭോജന്മാർക്കനുവാദം നീ കൂടെ കൽപ്പിക്കുമ്പോൾ. ബലദേവോക്തി കേട്ടു പറഞ്ഞു മാധവനും ബലവാനിവതി സുന്ദരൻ വാഗ്മിയുവ കന്യകാപുര സമീപത്തിലാക്കിയിടുവാൻ ഇന്നിവൻ യോഗ്യനല്ലെന്നെന്നുടെ മതം. പിന്നെ ശാസ്ത്രജ്ഞൻ ഗുരുധർമ്മജ്ഞോത്തമൻ നേതാവായ ശാസ്താ നിന്തിരുവടി ഞങ്ങൾക്കിന്നെല്ലാവർക്കും ഭവതാ സമുക്തമായ അതിനെ വിരോധിപ്പാൻ ഇവിടെ മറ്റാരുമില്ലിത്ര പോന്നിട്ടു. പിന്നെ ചിന്തിച്ചാൽ ശുഭാശുഭമറിവാൻ ഒരുത്തരും നിന്തിരുവടിക്കു നേരല്ലെന്നു ധരിക്കണം. ഇത്തരം കൃഷ്ണവാക്യം കേട്ടു രാമനും ചൊന്നാൻ. സത്യവാൻ ജിതേന്ദ്രിയൻ ധൃതിമാൻ വിനയവാൻ ഉത്തമനായ ഭിക്ഷു വിദ്വാൻ എത്രയും ഇവൻ ഭക്ത്യാ നീ കൂട്ടിക്കൊണ്ടുപോകണം കന്യാഗൃഹേ. ഭദ്രയാം സുഭദ്രയോടിങ്ങനെ പറയണം. ഭദ്രനായിരിപ്പോരു സന്യാസി പ്രവരനു ഭക്ഷ്യങ്ങൾ ഭോജ്യങ്ങളും പേയങ്ങൾ ഇവയെല്ലാം നിത്യവും ശിക്ഷയോടെ ഭിക്ഷയിട്ടീട വേണം. അത്യുദാരതയോടു ഞാൻ ചൊന്നതെന്നു ചൊൽക. കോമളനായ കൃഷ്ണൻ അങ്ങനെ തന്നെ എന്നു കാമപാലാനുജ്ഞയും കൈക്കൊണ്ടു വഴി പോലെ സന്യാസിയായ പാർത്ഥൻ തന്നുടെ കയ്യും പിടിച്ച ന്യൂന കൗതൂഹലം കൊണ്ടു തൻ ഗൃഹം പുക്കാൻ. രുക്മിണിയോടും സത്യഭാമയാം കാന്തയോടും പത്മലോചനൻ പരമാർത്ഥവും അറിയിച്ചാൻ. പാർത്ഥനാഗതനായ വാർത്ത കേട്ടവർകളും പൂർത്തിയാം മനോരഥമെന്നു സന്തോഷം പൂണ്ടാർ. സന്യാസിയോടുകൂടി കന്യകാഗൃഹം പുക്കു ധന്യയാം ഭഗിനിയോടി വണ്ണമരുൾ ചെയ്തു. ഭദ്രയാം സുഭദ്രേ കേളാര്യന്റെ നിയോഗം നീ ഭദ്രനായിരിപ്പോരു സന്യാസി വരനിവൻ ഭക്ഷ്യഭോജ്യാദികളാം ഭിക്ഷ നൽകിയിട വേണം. ഭിക്ഷുവിൻ അനുഗ്രഹം സിദ്ധിപ്പാൻ നമുക്കെല്ലാം നിത്യവും ഭിക്ഷുവശവർത്തിനിയാക വേണം. സിദ്ധിക്കും അഭിമതമെന്നാൽ നിശ്ചയം ബാലേ. മുന്നം വന്നിതു ചില സന്യാസിവരവരിന്നിപ്പോൾ ദാശാർഹന്തൻ പുത്രികളായുണ്ടായ കന്യകാഗൃഹങ്ങളിലിരുന്നിടുന്നു ബാലേ. നന്നായി ശുശ്രൂഷിച്ചിടുന്നിതു ഭക്ത്യാനിത്യം എന്നെല്ലാം ബോധിപ്പിച്ചു മാധവൻ എഴുന്നള്ളി സന്യാസി കന്യാഗൃഹം തന്നിലും പുക്കാനല്ലോ. രമ്യഗാത്രിയെ കണ്ടു മന്മഥവിവശനായി ധർമ്മജ സഹോദരൻ എത്രയും താപം കൊണ്ടാൻ. നിദ്രയുമില്ല പുനരൂണുമില്ലെന്നു വന്നു നിത്യവും ധ്യാനത്തിനു നിഷ്ഠയുമുണ്ടായി വന്നു.
മറ്റൊരു ചിന്തയുമില്ലുറ്റവരിലും കൂടെ മുറ്റുമ സുഭദ്രയിലെന്നിയേ നക്തന്തിവം ആളികളോടും കൂടി കേളികൾ കോലുമ്പോഴും വ്രീളാതി മനോഹര ഭാവങ്ങൾ കാണുമ്പോഴും പന്താടുന്നതും കണ്ടു പമ്പരക്കളി കണ്ടും ചിന്തുകൾ പാടുന്നതും ചന്തമായാടുന്നതും ചാതുല്യം കണ്ടും വേണുവീണാദികളിൽ ശീലമാധുര്യം കണ്ടും ഭാവഗാംഭീര്യം കണ്ടും നേത്രകാതര്യം കണ്ടും ചേതോ വൈധുര്യം കണ്ടും മാരവൈകാര്യം കണ്ടും വാഞ്ചാസൗകര്യം കണ്ടും വേഷസൗകുമാര്യം കണ്ടു തല്ലാവണ്യം കണ്ടും വൃത്തി ദാക്ഷിണ്യം കണ്ടുമുള്ളിൽ കാരുണ്യം കണ്ടും നല്ല താരുണ്യം കണ്ടും സ്മിതഭാഷിതം കേട്ടും ഭാവവൈവർണ്യം കലർന്നിതു സവ്യസാചിക്കുമേന്മേൽ മാധവ ഭഗിനിയും ശൈശവത്തിങ്കൽ തന്നെ മാധവസഖിയായ ഫൽഗുന ഗുണങ്ങൾ കേട്ട ആദരവോടു മന്മഥാതുരയാളല്ലോ. കണ്ടവർ പറഞ്ഞു കേട്ട അർജുന രൂപഗുണം കണ്ടതുപോലെ തന്നെയുണ്ടല്ലോ സുഭദ്രയ്ക്കും. രണ്ടു കൈകൾക്കുമുണ്ടു ഞാൻ തഴമ്പതുമുണ്ടായി സന്യാസിയിൽ കൗതുകം ദിനം തോറും. ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സംശയം മുഴുക്കയാൽ പന്തൊക്കും മുലയാളാം മാധവിയുദിനം. മൃഷ്ടഭോജനം കഴിഞ്ഞിഷ്ടമോടിരിക്കുമ്പോൾ പുഷ്ടകൗതുകത്തോടു മട്ടോലും മൊഴിയാളും തുഷ്ടനായിരിപ്പോരു ശിഷ്ടനാം യതിയോടു കഷ്ടമെന്നിരിക്കലും മട്ടലർ പാണൻ ചൊല്ലാൽ. വട്ടൊത്ത മുലകളും ദൃഷ്ടിയും കവാടം കൊണ്ടൊട്ടുമാ മറച്ചിട്ടു നിന്നവൾ വിചാരിച്ചാൾ. ചെറുതു പറയുമ്പോൾ അറിയാമല്ലോ, പക്ഷെ വെറുതെ ചില ചോദ്യം ചെയ്യുകതെന്നതേ വരൂ. ഭഗവൻ പ്രസീദമേ, ഭഗവൻ പ്രസീദമേ, സുഹൃതമല്ലോ മമ ഭവൽ സംഗമമിപ്പോൾ. ശൈശവം കൊണ്ടു ചില കൗതുകമുണ്ടാകയാൽ വൈശിഷ്ട്യം ഏറും ഭവാനോടു ഞാൻ ചോദിക്കുന്നു. ദേശങ്ങൾ, സരിത്തുകൾ, ശൈലങ്ങൾ, സരസ്സുകൾ, ഗ്രാമങ്ങൾ, നാനാജനപദങ്ങൾ, നഗരങ്ങൾ, രാജ്യങ്ങൾ, അരണ്യങ്ങൾ എന്നിവയെല്ലാം ഒക്കെ പൂജ്യനാം ഭവാൻ താനോ നടന്നു കണ്ടുവല്ലോ. ഭോജ്യങ്ങളിന്നതിക്കിലിന്നവയെന്നും പിന്നെ ത്യാജ്യങ്ങളിന്നതിക്കിലിന്നവയെന്നുമെല്ലാം അരുളി ചെയ്തിടണമറിവാൻ തക്കവണ്ണം അരുണാധരി മന്ദമീ വണ്ണം ചോദിച്ചപ്പോൾ. അരുണേതര കുലജാതനാക്കിയ പാർത്ഥൻ കരുണാരസപരവശമാനസനായി സന്തോഷ ബഹുമാന സ്നേഹ കൗതുകരാഗമന്ദാക്ഷവാത്സല്യാനന്ദാകുലതയാരസ പ്രണയസുഖപരമാസ്തിക്യമോടു ചൊന്നാൻ ഗുണശാലിനിയോടു സകല വൃത്താന്തവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണായ നമ, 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 നാരായണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി.
നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. ഓം ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.